കവിത രമണി. രചന മനോജ് മുല്ലശ്ശേരി, നൂറനാട്. ആലാപനം ഷീന മനോജ്, തൃത്തല്ലൂർ. സന്തത സഹചാരി രമണീനി മമ സന്താന സൗഭാഗ്യ കല്യാണിനീനി ഉഷകാലാംശുമതിയായി സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തിനീയൻ ഭൂവനം ഐശ്വര്യവത്താക്കിടുന്നു നിരന്തരായം. സന്തത സഹചാരി രമണിനി മമ സന്താന സൗഭാഗ്യ കല്യാണിനി ഉഷകാലാംശുമതിയായി സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തിനീയൻ ഭൂവനം ഐശ്വര്യവത്താക്കിടുന്നു നിരന്തരായും. തുളസിക്കത ചൂടിയ കാർകുന്തളം പരിചേലേറും കസവണിഞ്ഞ് പൂപ്പാലികയിൽ ചെന്തളിർ പൂക്കളേന്തി നിലവിളക്കിൻ നിറഞ്ഞ ശോഭയിൽ വാർമതിയായി നീ സന്ധ്യയിൽ മമ ഗേഹേ സദാ ശോഭിച്ചു നിൽക്കുന്നു. തുളസിക്കതിർ ചൂടിയ കാർക്കുന്തളം പരിചേലേറും കസവണിഞ്ഞ് പൂപ്പാലികയിൽ ചെന്തളിർ പൂക്കളേന്തി നിലവിളക്കിൻ നിറഞ്ഞ ശോഭയിൽ വാർമതിയായി നീ സന്ധ്യയിൽ മമ ഗേഹേ സദാ ശോഭിച്ചു നിൽക്കുന്നു. യക്ഷാധിനാഥൻ കുടികൊള്ളും ഇല്ലമല്ലന്റെ എന്നാലും ചെടിക്കും വിഷവാണി ഉരുവിടാതെ മംഗലം കഴിഞ്ഞെത്തിയ നാൾ മുതൽ നിന്മേയ് മറന്ന് വാർദ്ധക്യ സഹജമാതിയും വ്യാധിയാലും വലയും മാതാപിതാക്കളെ കെറുവിക്കാതെ കാക്കുന്നതും നീ. യക്ഷാധിനാഥൻ കുടികൊള്ളും ഇല്ലമല്ലന്റെ എന്നാലും ചെടിക്കും വിഷവാണി ഉരുവിടാതെ മംഗലം കഴിഞ്ഞെത്തിയ നാൾ മുതൽ നിന്മേയ് മറന്ന് വാർദ്ധക്യ സഹജമാതിയും വ്യാധിയാലും വലയും മാതാപിതാക്കളെ കെറുവിക്കാതെ കാക്കുന്നതും നീ. ശതം കിട്ടിയാൽ സഹസ്രം സഹസ്രം തികഞ്ഞെന്നാലോ ആയുധമങ്ങനെ അങ്ങനെ വിത്തത്തോടു കൊതിമൂത്ത സധർമ്മചാരിണി ചാരത്തുള്ളോൻ ധനാധിനാഥൻ വാഴും ഗൃഹമെന്നാലും നിർമൂകമായിടുമവിടെ. ശതം കിട്ടിയാൽ സഹസ്രം സഹസ്രം തികഞ്ഞെന്നാലോ ആയുധമങ്ങനെ അങ്ങനെ വിത്തത്തോട് കൊതിമൂത്ത സധർമ്മചാരിണി ചാരത്തുള്ളോൻ ധനാധിനാഥൻ വാഴും ഗൃഹമെന്നാലും നിർമൂകമായിടും അവിടെ. ആഷാഢപുലർകാലം പോൽ വർഷഘനാഘനം നിറഞ്ഞ് അന്ധതാമിശ്രമായെന്നാലും സദ്വൃത്തയായൊരു കളത്രം വസിക്കും ഭവനം അർത്ഥമൽപമെങ്കിലും കയ്പു നീർത്തേനമൃതായിടും. ശതകോടി സൂര്യന്മാരെരിയും തെളിമയിൽ ഉജ്ജ്വലിച്ചിടുമീ സദനം. ആഷാഢപുലർകാലം പോൽ വർഷഘനാഘനം നിറഞ്ഞ് അന്ധതാമിശ്രമായെന്നാലും സദ്വൃത്തയായൊരു കളത്രം വസിക്കും ഭവനം അർത്ഥമൽപമെങ്കിലും കയ്പു നീർത്തേനമൃതായിടും. ശതകോടി സൂര്യന്മാരെരിയും തെളിമയിൽ
ഉജ്ജ്വലിച്ചിടുമീ സദനം. പല്ലവാകുലത്താൽ സമൃദ്ധവും ഉല്ലാസഭരിതവും സൗരഭോന്മാദം നുകർന്നു തിമിർത്തങ്ങനെ വാഴുകയെന്നാൽ പെണ്ണവൾ സൗഗന്ധ സന്തായിനിയായിടേണം. പല്ലവാകുലത്താൽ സമൃദ്ധവും ഉല്ലാസഭരിതവും സൗരഭോന്മാദം നുകർന്നു തിമിർത്തങ്ങനെ വാഴുകയെന്നാൽ പെണ്ണവൾ സൗഗന്ധ സന്ധായിനിയായിടേണം. രാജ്യം നയിച്ചിടുന്നതിലും ദുർഘടം തന്നെ ഇല്ലമൊന്നു നയിച്ചിടാൻ. പ്രഭാതം മുതൽ പ്രദോഷം വരെയും കാകന്റെ ദൃഷ്ടിയും കൊറ്റിയുടെ വീക്ഷണവും ഉണ്ടായിടേണം ഇല്ലത്തമ്മയ്ക്ക്. രാജ്യം നയിച്ചിടുന്നതിലും ദുർഘടം തന്നെ ഇല്ലമൊന്നു നയിച്ചിടാൻ. പ്രഭാതം മുതൽ പ്രദോഷം വരെയും കാകന്റെ ദൃഷ്ടിയും കൊറ്റിയുടെ വീക്ഷണവും ഉണ്ടായിടേണം ഇല്ലത്തമ്മയ്ക്ക്.